ഹായ് ഗുഡ് മോർണിംഗ്. രാവിലെ എണീച്ച് ഇങ്ങനെ ആയപ്പോൾ എന്താ ഇന്ന് ചെയ്യുക എന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോൾ പിമ്പിൾ ഫ്രീ സോപ്പ് ചെയ്യാമെന്ന് വിചാരിച്ച് ഒരു 5 സോപ്പിന് ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ കസ്റ്റമേഴ്സിന് നല്ലൊരു റിസൾട്ട് കിട്ടിയൊരു സോപ്പാണ് പിമ്പിൾ ഫ്രീ. മേടിച്ചവർ പിന്നെയും മേടിക്കുന്നുണ്ട്. അവർക്ക് മുഖക്കുരുവൊക്കെ കുറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. കുരുവിൻ്റെ പാടുള്ളവർക്കും പാടൊക്കെ നികന്ന് തുടങ്ങിയെന്നൊക്കെ പറഞ്ഞ് നമ്മൾ റിവ്യൂ ആയിട്ട് അവർ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് പിമ്പിൾ ഫ്രീ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾ കണ്ടിട്ടില്ല, ഇതാണ് കീഴാർനെല്ലി. നമ്മുടെ വീട്ടിൽ ഒരുവിധം പച്ചില മരുന്നുകളൊക്കെ നശിപ്പിക്കാതെ വളർത്തുന്നുണ്ട്. പണ്ടേ അങ്ങനെ ചെയ്യുന്നതാണ്. ഇപ്പോൾ ഇതൊക്കെ തുടങ്ങിയപ്പം ഇപ്പോൾ ഇച്ചിരി കെയർ ചെയ്യുന്നുണ്ട്. കീഴാർനെല്ലിയാണ്. ഇത് അത്യാവശ്യം പെട്ടെന്ന് ഓടി വന്ന് പിച്ചാലോ, നമ്മുടെ അയ്യത്തൊന്നും ഇറങ്ങി പോകണ്ട. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ശംഖുപുഷ്പം പടർന്ന് നിൽക്കുന്നതാണ്. പിന്നെ കറ്റാർവാഴ. പിന്നെ നിങ്ങൾക്ക് മുക്കുറ്റി കാണിച്ചു തരാം. മുക്കുറ്റിയൊക്കെ നല്ല രീതിയിൽ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഒരു ആവശ്യം വരുമ്പോൾ പറിക്കാമല്ലോ, അതിനാണ് വളർത്തിയിരിക്കുന്നത്. ഇത് രാമതുളസിയാണ്, പുതുതായിട്ട് കൊണ്ട് നട്ടയാണ്. നല്ല മണമാണ് ഈ തുളസിക്ക് കേട്ടോ. അപ്പോൾ ഞാൻ കൺമഷിയിലൊക്കെ ഇത് ഉപയോഗിക്കും. അപ്പോൾ നല്ലൊരു സുഗന്ധം കിട്ടാൻ സഹായിക്കും. സാധാ നമ്മളിപ്പം തുളസി, ചുവന്ന തുളസി, മുക്കൂറ്റിയൊക്കെ തന്നെ കിളിക്കുന്ന കേട്ടോ. ഇപ്പോൾ നമ്മളൊന്നും ചെയ്യാറില്ല. അതിൻ്റെ കൂടുതൽ ചീര ഇപ്പോൾ ഉണ്ട്. ഇത് വളരുമ്പോൾ അമ്മ പിഴുന്നത്.